ഹായ് കൂട്ടുകാരെ, എഡ്വേർഡ്സ് ഫയർ അലാറം സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഈ സിസ്റ്റം പരിചയപ്പെടുത്താനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. എഡ്വേർഡ്സ് എന്ന ബ്രാൻഡിന് പലതരത്തിലുള്ള പാനലുണ്ട്. ക്യാബ് 5, ക്യാബ് 7, ക്യാബ് 14, ക്യാബ് 21 എന്നിങ്ങനെയാണ് അവ. ഏറ്റവും ചെറുത് ക്യാബ് 5ഉം ഏറ്റവും വലുത് ക്യാബ് 21ഉമാണുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് എഡ്വേർഡ്സ് എന്ന ബ്രാൻഡിലുള്ള ഫയർ അലാറം സിസ്റ്റം പാനലാണ്. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പ്രോജക്റ്റിലെ പാനലാണ്. ഇതൊരു ക്യാബ് 21 പാനലാണ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബീപ്പ് സൗണ്ട് കേൾക്കുന്നത് ഈ പാനൽ ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ്. അതിൽ ട്രബിൾ സിഗ്നൽസ് ആക്റ്റീവ് ആണ്. ഇതിൽ 3 ചേസസ് ആണ് വരുന്നത്. ആദ്യം മുകളിൽ CPU, ലൂപ്പ് കാർഡ്, LCD ഡിസ്പ്ലേ ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ചേസിൽ AC യൂണിറ്റ്, ഓഡിയോ സോഴ്സ് യൂണിറ്റും ഒരു ഫയർ ടെലിഫോൺ റിസീവർ സെറ്റുമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കേബിൾ കണക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് LCD ഡിസ്പ്ലേ. ഇതിൻ്റെ പുറകിലാണ് പാനലിൻ്റെ CPU ഉള്ളത്. അതിൻ്റെയും പുറകിലാണ് പവർ സപ്ലൈ കാർഡ് ഉള്ളത്. LCD CPU-യുമായിട്ട് കണക്റ്റഡ് ആണ് കേബിൾസ് ഉപയോഗിച്ചിട്ട്. ഇതാണ് അതിൻ്റെ താഴെയുള്ള കണക്ഷൻസ്. ഇവിടെ നമ്മൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഭാഗത്താണ് നമ്മൾ ഗ്രാഫിക് സിസ്റ്റത്തിലേട്ടും പ്രിൻ്ററിലേട്ടുമൊക്കെ കണക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നെറ്റ്വർക്കും ഉണ്ട്. മറ്റൊരു പാനലായിട്ട് കണക്ട് ചെയ്യാനുള്ള നെറ്റ്വർക്ക് അവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് പവർ സപ്ലൈയുടെ മറ്റൊരു ഭാഗമാണ്. ഇവിടെ നിന്ന് നമുക്ക് 24 വോൾട്ട് മറ്റൊരു സിസ്റ്റത്തിന് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇതാണ് ലൂപ്പ് കാർഡ്. ഇതിൽ ഡുവൽ ലൂപ്പ് കാർഡാണ്. ഈ ലൂപ്പ് കാർഡിൽ നമുക്ക് 2 ലൂപ്പ് കണക്ട് ചെയ്യാം. അങ്ങനത്തെ 3 ലൂപ്പ് കാർഡാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇൻ ഔട്ട് കണക്ഷൻസ് ആണ് മേളിലുള്ളത്. ഇതൊരു റിംഗ് സർക്യൂട്ടാണ്, A ക്ലാസ് സർക്യൂട്ടാണ്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ചേസിലുള്ള ഓഡിയോ സോഴ്സ് യൂണിറ്റും ഹാൻഡ്സെറ്റും. ഇതിൽ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ഫയർ ടെലിഫോണ് നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഈ പേ ചെയ്യാനായിട്ട് നമ്മളതെടുത്തിട്ട് ജസ്റ്റ് ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേ ചെയ്യാൻ പറ്റും. ഫയർ ടെലിഫോണ് നമ്മുടെ സ്റ്റെയർകേസിൻ്റെ അവിടെ ജാക്ക് ഉണ്ടായിരിക്കും. അവിടെ നിന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കോഡ് കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റും. ഇത് NFPA അനുസരിച്ച് ഇത് ആവശ്യമാണ്. ഈ ഡിവൈസിൽ ഫീൽഡ് സെർവർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് BMSലായിട്ട് കണക്ഷൻ ചെയ്യാൻ പറ്റും. നമ്മുടെ ട്രബിളിൻ്റെയും സൂപ്പർവൈസറി സിഗ്നൽസ് എല്ലാം നമുക്ക് അങ്ങോട്ടേക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് ടെലിഫോൺ ഹാൻഡ്സെറ്റിനുള്ളൊരു ബോക്സാണ്. ഇതിനകത്ത് ഒരു 5 ഹാൻഡ്സെറ്റ് നമുക്ക് സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇത് ബാറ്ററി ക്യാബിനറ്റാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കയ്യിൽ ചാവിയില്ല. അതുകൊണ്ട് അത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ എൻ്റെ കയ്യിലിപ്പോൾ അതിന് കീ ഇല്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. ഇതവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന മോഡ്യൂളുകളാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇതൊരു മറ്റൊരു പ്രോജക്റ്റിലെ കാര്യമായതുകൊണ്ട് ഒരു പരിധി വിട്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. ഇതൊരു BPS പാനലാണ്. പാനലിൽ നമുക്ക് 2 പവർ സപ്ലൈ ഉണ്ടായിരിക്കും. പക്ഷെ ചില അവസരങ്ങളിൽ നമുക്കത് മതിയാകാതെ വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാനാണ് ഈ പാനൽ. ഇതിൽ നമുക്ക് 4 24 വോൾട്ടിൻ്റെ സർക്യൂട്ട്സ് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് അതിൻ്റെ ബാറ്ററി, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ കണക്ഷൻസ് ഉള്ളത്. ഇതിൽ ഡിപ്പ് സ്വിച്ചുകളുണ്ട്. നമ്മുടെ പ്രോജക്റ്റിനനുസരിച്ച് ഡിപ്പ് സ്വിച്ചുകൾ നമ്മൾ സെറ്റ് ചെയ്യണം. ആ ഡിപ്പ് സ്വിച്ചുകളനുസരിച്ചായിരിക്കും അവിടെ സർക്യൂട്ട് ആക്റ്റീവ് ആകുന്നതും അത് വർക്ക് ചെയ്യുന്നതും. ഇതാണ് ഫയർ അലാറത്തിൻ്റെ പ്രിൻ്ററാണിത്. ഇതിൽ നമുക്ക് കണ്ടിന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന എല്ലാ ഇവൻറ്റ്സും ഇതിനകത്ത് പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂസ് പേപ്പറാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഇതാണ് ഗ്രാഫിക് സിസ്റ്റം. ഗ്രാഫിക് സിസ്റ്റത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എനിക്ക് കാണാൻ പറ്റില്ല, കാരണം അതിൽ പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഗ്രാഫിക്സിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇത് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു കാണിക്കുന്നതേ ഉള്ളൂ. ഇതിനകത്ത് നമുക്കതിൻ്റെ ട്രബിൾസ്, അതിൻ്റെ എന്തെല്ലാം ഉണ്ടെന്നുള്ളത്, നമുക്ക് പാനലിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ പി സി നിന്നും നമ്മുടെ ഈ ഫയർ അലാറം പാനലിനെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ പേരാണ് ഹസന്തക് പാനൽ. ഇത് നമ്മുടെ സിവിൽ ഡിഫൻസിന് വേണ്ടിയിട്ടാണ്. ഇവിടെ എന്തെങ്കിലും രീതിയിൽ അലാറം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇൻഫോം ചെയ്യും.